കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ അനുവദിച്ച കോവിഡ് വിസ്ക് പ്രവർത്തിപ്പിക്കാൻ നടപടിയായി. കെസിവി വാർത്തയെ തുടർന്നാണ് നടപടികൾ വേഗത്തിലായത്. കോവിഡ് രോഗ പരിശോധനയ്ക്കായി സ്രവം ശേഖരിക്കുന്നതിനുള്ള കോവിഡ് വിസ്ക് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ട് രണ്ടാഴ്ചയോളമായ ശേഷമാണ് പ്രവർത്തനം സജ്ജമാക്കുന്നത്. കോവിഡ് വിസ്ക് സ്ഥാപിക്കുന്നതിൽ അധികൃതർ അനാസ്ഥ കാണിക്കുന്നത് സംബന്ധിച്ച് ഏതാനും ദിവസം മുമ്പ് കെസിവി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ബന്ധപ്പെട്ടവരുടെ ഇടപെടലുണ്ടായത്. സ്രവശേഖരണ യൂണിറ്റ് വ്യാഴാഴ്ച പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. ആശുപത്രിയിലെത്തുന്ന മറ്റു രോഗികളുമായി സമ്പർക്കമുണ്ടാകാത്ത വിധമാണ് കോവിഡ് വിസ്ക് സ്ഥാപിച്ചിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക സ്പേഷ്യലായിരിക്കണം മറ്റ് രോഗികളും അല്ലെങ്കിൽ ആശുപത്രിയിലെത്തുന്ന ആളുകളൊക്കെയായി ബന്ധപ്പെട്ട് അവരുമായൊരു സമ്പർക്കത്തിലാകുന്ന തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ ബിൽഡിങ്ങിനോട് ചേർന്നുകൊണ്ട് ഒരു പുതിയ ഒരു പേ വാർഡിനോട് എൻ്റെ ബിൽഡിങ്ങിനോട് ചേർന്നുകൊണ്ട് ഒരു താൽക്കാലിക ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. വരുന്ന ആളുകൾക്ക് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത് ക്വാറൻറ്റൈനിലിരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നവർ അത് കോവിഡ് കൺട്രോൾ റൂമിൽ നിന്നും നിശ്ചയിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇവിടെ വരികയും അവരുടെ സ്രവം പരിശോധനയ്ക്കായി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പുതിയൊരു നിർദ്ദേശം ഡോക്ടർ സൂചിപ്പിച്ചിട്ടുള്ളത് ഇവിടെ മുൻകൂട്ടി നിശ്ചയിച്ച സർജറിക്കെല്ലാം അതിനു മുൻപേ ഈ ടെസ്റ്റ് നടത്തണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കോവിഡ് പരിശോധനയ്ക്കായുള്ള സ്രവം ശേഖരിക്കാൻ കോതമംഗലത്തിനടുത്ത് ഇപ്പോൾ മൂവാറ്റുപുഴയിലും ആലുവയിലുമാണ് സംവിധാനമുള്ളത്. ഇനി മുതൽ കോതമംഗലത്തെ കോവിഡ് വിസ്ക് വഴി സ്രവം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കാം. കോവിഡ് പരിശോധന വ്യാപിപ്പിക്കുന്ന ഘട്ടത്തിൽ ഇത് ഏറെ പ്രയോജനപ്പെടും. ആരോഗ്യവകുപ്പ് നിശ്ചയിക്കുന്നവരിൽ നിന്നും മാത്രമാണ് സ്രവം ശേഖരിക്കുക. കെ സി വിനുസ്, കോതമംഗലം.